ജില്ലാ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഡിസൈൻഡ് വിത്ത് ദ ടച്ച് ഓഫ് ഗോഡ് ചെമ്മനൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്. നമസ്കാരം, ജില്ലാ വാർത്തകൾ. ജൂൺ 26 കാർഗിൽ വിജയ് ദിവസ്. കാർഗിൽ യുദ്ധത്തിൽ മരണപ്പെട്ട വീരജവാന്മാർക്ക് രാജ്യം ഇന്ന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു. ഇന്ത്യ എന്ന ഒറ്റവികാരത്തെ നെഞ്ചിലെത്തി രാജ്യത്തിന് അഭിമാനമായി മാറിയ ജവാന്മാർക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രധാന വാർത്തകളിലേക്ക്. ജൂൺ 26 കാർഗിൽ വിജയ് ദിവസ്. വീരജവാൻ പി വി വിക്രമിന്റെ ഓർമ്മ പുതുക്കി ജന്മനാട്. ലോക കണ്ടൽ ദിനം. വികസനത്തിന്റെ പേരിൽ കണ്ടൽ വന നശീകരണം വ്യാപകം. നഗരത്തിൽ പുതുതായി ഓട്ടോറിക്ഷകൾക്ക് പെർമിറ്റ് നൽകുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. കോഴിക്കോട്ട് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം. വാർത്തകൾ വിശദമായി. രാജ്യത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ച മകന്റെ ഓർമ്മകൾക്ക് മുന്നിൽ അഭിമാനിക്കുകയാണ് പി കെ പി വി പണിക്കർ എന്ന ഈ അച്ഛൻ. ഭീകര സംഘടനകളിൽ ചേർന്ന് പരിഹാസപാത്രമാവാതെ യുവാക്കൾ രാജ്യത്തെ സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ഇദ്ദേഹത്തിനുള്ളത്. കാർഗിൽ യുദ്ധത്തിൽ മരണപ്പെട്ട മകനെയോർത്ത് ഇന്നും അഭിമാനിക്കുകയാണ് ഈ അച്ഛൻ. യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച മകനെയോർത്ത് ദുഃഖിക്കുന്നതിനു പകരം അഭിമാനിക്കാൻ ഒരേയൊരു കാരണമാണുള്ളത്. ഇന്ത്യ എന്ന ഒരൊറ്റ വികാരം. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യയ്ക്ക് വിജയം നേടിക്കൊടുത്ത സൈനിക സംഘത്തിലെ പ്രധാനിയാണ് കേണൽ പി കെ പി വി പണിക്കരുടെ മകൻ ക്യാപ്റ്റൻ പി വി വിക്രം. മകനെക്കുറിച്ച് അഭിമാനമേറെയാണ് ഈ അച്ഛന്. വിളിച്ചോണ്ട് പോയിട്ട് ആ സാധനം എടുത്ത് രണ്ടാമത് ഫിറ്റ് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ഇമാജിൻ ഫ്രം ദാറ്റ് ഡേ ഓൺവേർഡ്സ് എ ബോയ് യങ് ബോയ് ഇറ്റ് ഈസ് ദേർ ഇൻ ഹിം ആൻഡ് ഇറ്റ് ഈസ് ദേർ ഇൻ യു ഓൾസോ. യു ഹാവ് ടു ഡെവലപ്പ് ഇറ്റ്. ദാറ്റ് ഈസ് വാട്ട് ഇറ്റ് ഈസ്. യുദ്ധത്തിനപ്പുറം മകൻ ഇന്ത്യക്ക് നേടിക്കൊടുത്ത വിജയമാണ് ഏറെ പ്രസക്തമെന്ന് അദ്ദേഹം പറയുന്നു. കാർഗിൽ മിഷനിൽ ഒരാഴ്ചയോളം വിക്രം ഉണ്ടായിരുന്നു. ഷെല്ല് തലയുടെ ഇടതുഭാഗത്ത് കൊണ്ടാണ് വിക്രം മരണപ്പെട്ടത്. ഇത് താനറിയുന്നത് ഒരു പരിചയവുമില്ലാത്ത ഒരു ബംഗാളിയിൽ നിന്നാണ്. മരണത്തെക്കാൾ ഇന്ത്യയുടെ വിജയത്തിൽ ഭാഗമാകാൻ കഴിഞ്ഞ മകനെയോർത്ത് അച്ഛൻ വളരെ അഭിമാനത്തോടെയാണ് സംസാരിച്ചത്. പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ വസതിയിൽ സംഘടിപ്പിച്ച കാർഗിൽ വിജയ ദിവസ് അനുസ്മരണത്തിൽ സംസാരിക്കുമ്പോൾ കേണൽ പി കെ പി വി പണിക്കർക്ക് പറയാൻ വാക്കുകൾ ഏറെയായിരുന്നു. അനുസ്മരണത്തോടനുബന്ധിച്ച് സ്മൃതി മണ്ഡപത്തിൽ NCC കേഡറ്റുകൾ, BJP സൌത്ത് മണ്ഡലം പ്രസിഡന്റ് ശിവദാസൻ, പി കെ അജിത് കുമാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ പുഷ്പാർച്ചന നടത്തി. വീരമൃത്യു വരിച്ച് രാജ്യത്തിന് അഭിമാനമായ മകനെയോർത്ത് അഭിമാനിക്കുന്ന അച്ഛന് ഭീകര സംഘടനകളിൽ ചേരുന്ന യുവാക്കളോട് പറയാനുള്ളത് ഇതാണ്. ഇത്തരം പരിഹാസ കഥാപാത്രങ്ങളാകാതെ രാജ്യം സംരക്ഷിക്കുക. I have to say the public also the responsibility, because they are not watching correctly, they are not guiding, they are not giving information to the concerned that this thing is happening. News Bureau, Kozhikode. മതത്തിനും മതനിരപേക്ഷതയ്ക്കും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമെതിരെ പുതിയൊരു ശക്തി രൂപപ്പെട്ടു വരികയാണെന്ന് KEN കുഞ്ഞഹമ്മദ്. ഇതിനെ പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ടൌൺഹാളിൽ നടന്ന PM താജ് അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു KEN. നാടകങ്ങളെ സാധാരണക്കാരന് മുന്നിൽ ലാളിത്യത്തോടെ അവതരിപ്പിച്ച നാടകകൃത്ത് PM താജിന്റെ ഓർമ്മകൾ പുതുക്കി സഹൃദയ ലോകം സ്മരണാഞ്ജലിയേകി. കോഴിക്കോട് ടൌൺഹാളിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ കലാസാഹിത്യ രംഗത്തെ പ്രമുഖരാണ് പങ്കെടുത്തത്. പരിപാടിയോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക ശില്പശാല KEN കുഞ്ഞഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മതത്തിനും മതനിരപേക്ഷതയ്ക്കും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമെതിരെ പുതിയൊരു ശക്തി രൂപപ്പെട്ടു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനെ പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യമാണ്. മലയാളത്തിലെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ ജിംഷാർ ആക്രമിക്കപ്പെട്ടത് ഖേദകരമാണ്. തലവാചകത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്. മാറി മാറി വരുന്ന അവസ്ഥകളോട് പ്രതികരിക്കാൻ സദാ സന്നദ്ധരാവണമെന്നും നിരന്തര സംവാദത്തിലൂടെ മാത്രമേ പ്രശ്നങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ കഴിയുകയുള്ളൂവെന്നും KEN കൂട്ടിച്ചേർത്തു. പല പുസ്തകങ്ങൾക്കെതിരെ, പല സിനിമകൾക്കെതിരെ ഒക്കെ ഇന്ത്യയിലും ലോകത്തിലും കേരളത്തിലും ഒക്കെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ ഒരു കഥ പ്രസിദ്ധീകരിക്കപ്പെടുന്നതിന് മുമ്പ് അതിൻ്റെ തലക്കെട്ട് പ്രകോപനം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ചടങ്ങിൽ മേലടി നാരായണൻ അധ്യക്ഷനായിരുന്നു. ക്യാമ്പ് ഡയറക്ടർ കെ പി മോഹനൻ, ഗുലാബ് ജാൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ആവിഷ്കാരം, പ്രതിനിധാനം, പ്രതിബോധം, നവോത്ഥാനവും ഇടതുപക്ഷ പ്രതിനിധാനത്തിന്റെ വർത്തമാനവും ദേശീയതയുടെ ബഹുസ്വരത, ഫാസിസത്തിന്റെ കാലത്തെ എഴുത്തും പ്രതിരോധവും, ദേശീയതയുടെ നിർമ്മിതി, നവോത്ഥാനവും ആധുനികതയും, മാധ്യമങ്ങളുടെ പൊതുബോധ നിർമ്മിതി, സ്വത്ത രാഷ്ട്രീയത്തിന്റെ വർത്തമാനം തുടങ്ങിയ വിഷയങ്ങൾ പ്രമുഖർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. എം വി നാരായണൻ, സുനിൽ പി ഇളയിടം, പി കെ പോക്കർ, പി എൻ ഗോപികൃഷ്ണൻ, കെ ടി കുഞ്ഞിക്കണ്ണൻ, സി അശോകൻ തുടങ്ങിയവരുടെ പ്രബന്ധാവതരണം സർഗപ്രതിഭകളുടെ ആശയ കൈമാറ്റത്തിനുള്ള വേദിയായി മാറി. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കോഴിക്കോട് സിറ്റിയിൽ 10,000 ഓട്ടോറിക്ഷകൾക്ക് പെർമിറ്റ് നൽകുന്നതിനെതിരെ ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്ത്. 10,000 CC കൂടി അനുവദിക്കണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ടോമിൻ ജെ തച്ചങ്കരി സർക്കാരിന് നൽകിയ ശുപാർശ പിൻവലിക്കണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. വകുപ്പ് മന്ത്രിക്ക് നൽകാൻ കോഴിക്കോട്ട് തൊഴിലാളികൾ ഒപ്പുശേഖരണം നടത്തി. 4,335 ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തുന്ന കോഴിക്കോട് സിറ്റിയിൽ 10,000 ഓട്ടോറിക്ഷകൾ കൂടി പുതുതായി പെർമിറ്റ് നൽകുന്നതിനെതിരെ ജില്ലയിൽ പ്രതിഷേധം ശക്തമാകുന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ടോമിൻ ജെ തച്ചങ്കരി കഴിഞ്ഞ ദിവസം സർക്കാരിന് ശുപാർശ നൽകിയതോടെയാണ് ഓട്ടോ തൊഴിലാളികൾ രംഗത്തെത്തിയത്. പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗതാഗത മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും നിവേദനം നൽകാനൊരുങ്ങുകയാണ് ഇവർ. ഇതിനായി സിറ്റിയിലെ മുഴുവൻ ഓട്ടോ തൊഴിലാളികളിൽ നിന്നും ഒപ്പുശേഖരിച്ചു. തൊഴിലാളികളുടെ അടിസ്ഥാന സൌകര്യങ്ങൾ പോലും പരിഹരിക്കാതെയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നടപടിയെന്നും പുതുതായി ഓട്ടോകൾ വന്നാൽ നിലവിലെ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടമാവുമെന്നും ഇവർ പറയുന്നു. പാർക്കിംഗ് സൌകര്യം തീരെ കുറവായ കോഴിക്കോട്ട് അധികമായി ഓട്ടോകൾ വന്നാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. പാർക്കിംഗ് സംബന്ധിച്ച് പ്രശ്നങ്ങൾ നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ലെന്നും തൊഴിലാളികൾ പറയുന്നു. തൊഴിലാളികൾ ദ്രോഹിക്കുന്ന രീതിയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നിത്യജീവിതം വരെ വളരെ പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഓടിച്ച് ഒക്കണില്ല, വണ്ടിയുടെ അടുവ് വേണം. ലോൺ എടുത്ത വണ്ടികളാണ്, ലക്ഷക്കണക്കിന് ഒട്ടും ഒട്ടിട്ട വണ്ടി വാങ്ങുന്നത്. ഈ മേഖലയിൽ വീണ്ടും ഒരു 10,000 എന്ന് പറയുമ്പോൾ അത് വലിയൊരു പ്രയാസത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതൊരു ഇതൊരു ഫസ്റ്റിലൊരു സംരംഭം മാത്രമാണ്, ഇതിന്റെ തുടക്കം മാത്രമാണ്. ഇത് ഇനിയും വ്യാപിക്കാനുള്ള രീതിയിലാണ് നിൽക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ വിശ്രമ സൌകര്യം ഇല്ലാത്തതും തൊഴിലാളികൾക്ക് ഏറെ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരം ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കേണ്ട അധികാരികൾ നിസ്സംഗത തുടരുകയാണെന്ന ആരോപണവുമുണ്ട്. പുതുതായി ഓട്ടോകൾ വരുന്നതോടെ ഏക ഉപജീവനമാർഗം നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് കോഴിക്കോട്ടെ ഈ തൊഴിലാളികൾ. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. PSC ജീവനക്കാർക്ക് പ്രവർത്തിക്കാനുള്ള സാമൂഹ്യ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. എന്നാൽ കഴിഞ്ഞ UDF ഭരണകാലത്ത് നിയമന നിരോധനം നടത്തി സർക്കാർ PSC ജീവനക്കാർക്ക് നീണ്ട ഇടവേളയാണ് നൽകിയതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു പറശ്ശേരി. കേരള PSC എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള PSC എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം കോഴിക്കോട്ട് നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു പറശ്ശേരിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. PSC ജീവനക്കാർക്ക് പ്രവർത്തിക്കാനുള്ള സാമൂഹ്യ സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്നും എന്നാൽ കഴിഞ്ഞ UDF ഭരണകാലത്ത് നിയമന നിരോധനം നടത്തി സർക്കാർ PSC ജീവനക്കാർക്ക് നീണ്ട ഇടവേളയാണ് നൽകിയതെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വകുപ്പുകളിലെ നിലനിൽക്കുന്നൊഴിവുകൾ റിപ്പോർട്ട് ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ നടത്താൻ ഒരുക്കങ്ങൾ ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 5 വർഷം നിങ്ങൾ ഏതാണ്ട് വിശ്രമത്തിലായിരുന്നു. അപ്പോഴുണ്ട് നിയമനമുണ്ടല്ലോ, ഏതാണ്ട് നിയമന നിരോധനം നിൽക്കുകയും PSC ശക്തിപ്പെടുത്തുക, വികേന്ദ്രീകരണം നടപ്പിലാക്കുക, PSC ജില്ലാ ഓഫീസുകളിൽ അധിക ജീവനക്കാരെ നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. CC ഷെറിന് അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ PSC എംപ്ലോയീസ് യൂണിയൻ സെക്രട്ടേറിയറ്റ് അംഗം സെബാസ്റ്റ്യൻ കെ, FSCTO പ്രതിനിധി എം മുരളീധരൻ, എസ് അനിത, വി മോഹനൻ തുടങ്ങിയവരും സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. പരിസ്ഥിതി സന്തുലനത്തിലെ പ്രാധാന്യമർഹിക്കുന്ന നിത്യഹരിത വനങ്ങളിലെ അംഗമാണ് കണ്ടൽ വനങ്ങൾ. വികസനത്തിന്റെ പേര് പറഞ്ഞ് നിരവധി കണ്ടൽക്കാടുകളാണ് ഇന്ന് വെട്ടിയും തീവെച്ചും നികത്തിയും മാലിന്യ കൂമ്പാരങ്ങൾ വാരിയെറിഞ്ഞും നശിപ്പിക്കപ്പെടുന്നത്. July 26 ലോക കണ്ടൽ ദിനം. ചതുപ്പുകളിലും കായലോരങ്ങളിലും വളരുന്ന വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും അടങ്ങുന്ന സങ്കീർണമായ ആവാസ വ്യവസ്ഥകളാണ് കണ്ടൽക്കാട്. നിത്യഹരിത വനങ്ങളിലെ അംഗമായ കണ്ടൽ വനങ്ങൾ ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ഗുരുതരമായ പരിസ്ഥിതി മലിനീകരണത്തെ തുടർന്നാണ് കണ്ടൽക്കാടുകൾ നശിക്കുന്നത്. കൂടാതെ വികസനത്തിന്റെ പേരിൽ കണ്ടലുകളെ വെട്ടി നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു.
മത്സ്യ സമ്പത്തിന്റെ ഉറവിടമായ ഇവിടങ്ങളിൽ ദേശാടന പക്ഷികൾക്കും ജലപക്ഷികൾക്കും ആവാസമൊരുക്കുന്ന ഇടം കൂടിയാണ്. കരയിടിച്ചിൽ, ഉപ്പുവെള്ളത്തിന്റെ കയറ്റം, വെള്ളപ്പൊക്കം, സുനാമി തുടങ്ങിയവയെ തടയുന്നതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ആവാസ വ്യവസ്ഥ കൂടിയാണ് കണ്ടൽ വനങ്ങൾ. ചെളിവെള്ളം നിറഞ്ഞ പ്രദേശമായതിനാൽ കൊതുകുകൾക്കും മറ്റു ജീവികൾക്കും വസിക്കാനായി ഉപകാരപ്പെടുന്ന കുറ്റിക്കാട് എന്നാണ് പൊതുവിലുള്ള വിശ്വാസം. എന്നാൽ കണ്ടൽ വനം നഷ്ടമായാൽ പരിസ്ഥിതിയുടെ സന്തുലനാവസ്ഥയ്ക്ക് കോട്ടം തട്ടുമെന്നതിൽ ഒരു സംശയവുമില്ല. കണ്ടലോളമാഴത്തിൽ വേരൂന്നിയ പരിസ്ഥിതി സ്നേഹത്തിന്റെ പേരാണ് പൊക്കുടൻ. അദ്ദേഹത്തിന്റെ കണ്ടൽ സ്നേഹം കേരളമാകെ പടർന്നപ്പോൾ കാലം കല്ലേൻ പൊക്കുടനെ കണ്ടൽ പൊക്കുടനാക്കി. ജൂലൈ 26 ലോക കണ്ടൽ ദിനം. ഈ ദിനത്തിൽ കണ്ടൽ സ്നേഹിയായ കല്ലേൻ പൊക്കുടനെ ഓർക്കാതെ വയ്യ. 40 വർഷം മുമ്പ് കേരളത്തിൽ വ്യാപിച്ചു കിടന്നത് 700 ചതുരശ്ര കിലോമീറ്റർ കണ്ടൽ വനമാണ്. ഇപ്പോഴത് 17 ചതുരശ്ര കിലോമീറ്ററിലേക്ക് ചുരുങ്ങി. കഴിഞ്ഞ 2 വർഷത്തിനിടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 100 ഏക്കറിലേറെ കണ്ടൽ കാടുകളാണ് വെട്ടിയും തീവെച്ചും ചതിപ്പുനിലം നികത്തിയും മാലിന്യ കൂമ്പാരങ്ങൾ വാരിയെറിഞ്ഞും നശിച്ചത്. പരിസ്ഥിതി സന്തുലനത്തിൽ നിർണായകമായി പങ്കുവഹിക്കുന്ന കണ്ടൽ വനങ്ങൾ ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. കണ്ടൽ വനം നശിപ്പിക്കാനുള്ള കൊടും കൈകളെ തടഞ്ഞില്ലെങ്കിൽ കേരളത്തിന്റെ പരിസ്ഥിതി സന്തുലനത്തിൽ പരിഹരിക്കാനാവാത്ത ആഘാതമായി അത് മാറും. ക്യാമറമാൻ രമോ പീറ്ററിനോടൊപ്പം നയൻതാര. വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. വിലക്കുറിവിന്റെ പൂരവുമായി ഇന്ത്യയിലെ ആദ്യത്തെ പറക്കും ജ്വല്ലറി ഇതാ കേരളത്തിൽ. ബോബി ആൻഡ് മർഡോണ ഗോൾഡ് ഡയമണ്ട് പറക്കും ജ്വല്ലറി. സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയുമായി ജൂലൈ 9 ശേഷം കോഴിക്കോട്ട് നിന്നും കേരളത്തിന്റെ നാനാ ഭാഗങ്ങളിലേക്ക് പറക്കും ജ്വല്ലറി കടന്നുവരുന്നു. ബോബി ആൻഡ് മർഡോണ ഗോൾഡ് ഡയമണ്ട് പറക്കും ജ്വല്ലറി. അതെ, ആടിമാസമാണ്, നമുക്ക് ഷോപ്പിംഗ് ചെയ്യണം. പക്ഷേ ഷോപ്പിംഗ് നല്ല ഒറിജിനൽ ആടി സെയിലിൽ നിന്നായിരിക്കണം. ഇതിലും ഉണ്ടോ ഒറിജിനലും അല്ലാത്തതും? ഹെടാ, പൂരങ്ങൾ എത്ര എണ്ണം ഉണ്ട്, പക്ഷെ തൃശൂർ പൂരം ഒന്നല്ലേ ഉള്ളൂ. അതുപോലെയാണ് കല്യാൺ സിൽക്സിന്റെ ആടി സെയിൽ. ആടിമാസക്കാലത്ത് ഇന്ത്യയിലെ പ്രമുഖ മില്ലുകൾ അവരുടെ പുതിയ കളക്ഷൻസ് കല്യാൺ സിൽക്സിന് നൽകുന്നത് വലിയ വിലക്കുറവിലാണ്. ആ കിഴിവ് കല്യാൺ സിൽക്സ് അതുപോലെ തന്നെ നമുക്ക് കൈമാറുന്നു. ഒപ്പം സ്വന്തം പ്രൊഡക്ഷൻ ഹൗസിലെ പുതിയ കളക്ഷൻസ്. കല്യാൺ സിൽക്സ് ഒറിജിനൽ ആടി സെയിൽ 2016 ഏറ്റവും പുതിയ കളക്ഷനുകൾ 10 മുതൽ 50% വരെ വിലക്കുറവിൽ. അപ്പോ ഈ ആടി നമുക്ക് പൂരാക്കണം. വെറും പൂരമല്ല മോനെ, നല്ല ഒറിജിനൽ തൃശൂർ പൂരം. കല്യാൺ സിൽക്സ് ഇപ്പൊ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം. വാഹന വിൽപ്പനയിലും ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനത്തിലും 7 പതിറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള ഗ്രൂപ്പിൽ നിന്നും വിഷൻ ഹോണ്ട ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലും. ആഘോഷിക്കൂ ഈ ഉത്സവവേള വിഷൻ ഹോണ്ടയുടെ സെയിൽസ് ആൻഡ് സർവീസിനൊപ്പം. ഏവർക്കും സ്വാഗതം. വിഷൻ മോട്ടോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, നിയർ പാസ്പോർട്ട് സേവാ കേന്ദ്ര, ചുങ്കം വെസ്റ്റീൽ, കാലിക്കറ്റ്. ഫോൺ 0495 238 6655 238 6788 8606 165 222. വാർത്തകൾ തുടരുന്നു. ആരും ഭരിക്കുന്നു എന്ന് നോക്കാതെ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ശക്തമായി സമരം ചെയ്യണമെന്ന് CPI ജില്ലാ സെക്രട്ടറി TV ബാലൻ. കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷന്റെ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. CPI ജില്ലാ സെക്രട്ടറി TV ബാലൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ആരു ഭരിക്കുന്നു എന്നത് നോക്കാതെ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ശക്തമായി സമരം ചെയ്യണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. വലിയ പോരാട്ട സമരം ഏത് കക്ഷി ഭരിച്ചപ്പോൾ ജോയിന്റ് കൗൺസിലുമായി പ്രത്യേക ബന്ധമുള്ള നേതാക്കന്മാർ ഭരിച്ചപ്പോൾ പോലും മുൻപിൻ നോക്കാതെയുള്ള ഉജ്ജ്വലമായിട്ടുള്ള സമരം ഈ സംഘടനയിലെ പ്രവർത്തകർക്ക് വേണ്ടി നയിച്ചിരുന്നു. തുടർന്ന് സംഘടനയുടെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിനായി ചർച്ചയും നടന്നു. കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ശ്യാംദാസ് പി ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. ജോയിന്റ് കൌൺസിൽ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സുകേശൻ ചൂലിക്കാട്, കെ രജിത് കുമാർ, കഡ്സ സംസ്ഥാന പ്രസിഡന്റ് KP സുനിൽകുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹരീന്ദ്രനാഥ്, സംസ്ഥാന സെക്രട്ടറി സി ശ്രീകാന്ത്, കഡ്സ വനിതാ കമ്മിറ്റി സംസ്ഥാന കൺവീനർ സിന്ധു, അനിൽ ചുക്കോത്ത്, സജീന്ദ്രൻ TM, അബൂബക്കർ സി, മുഹമ്മദ് സാലിം KT, സുബ്രഹ്മണ്യൻ ബി തുടങ്ങിയവരും സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. കേരള സർവകലാശാല പ്രോ വൈസ് ചാൻസലർ പ്രൊഫസർ N വീരമണികണ്ഠന്റെ പ്രബന്ധം സംബന്ധിച്ച റിപ്പോർട്ട് സിൻഡിക്കേറ്റ് പരിഗണിച്ച് തീരുമാനമെടുക്കുമെന്ന് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ K മുഹമ്മദ് ബഷീർ. സർവകലാശാലയിൽ NAC സന്ദർശനം സംബന്ധിച്ച് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജൂലൈ 27 മുതൽ 30 വരെയാണ് നാക് ടീം സർവകലാശാല സന്ദർശിക്കുന്നത്. 9 അംഗങ്ങളാണ് ടീമിലുള്ളത്. ക്യാമ്പസിലെ പഠന വകുപ്പുകൾ, ഓഫീസുകൾ, റെസിഡൻഷ്യൽ ഏരിയകൾ, CH മുഹമ്മദ് കോയ ലൈബ്രറി, ഭരണ വിഭാഗങ്ങൾ, പാർക്ക്, സ്റ്റേഡിയം, മാധവ ഒബ്സർവേറ്ററി, സയൻസ് ബ്ലോക്ക്, സിന്തറ്റിക് ട്രാക്ക്, ജിംനേഷ്യം, ഗസ്റ്റ് ഹൌസ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ടീം സന്ദർശനം നടത്തും. അധ്യാപകരുമായും വിദ്യാർത്ഥികളുമായും രക്ഷിതാക്കളുമായും പൂർവ്വ വിദ്യാർത്ഥികളുമായും ആശയവിനിമയം നടത്തും. വയനാട്ടിലെ ഗോത്രവർഗ പഠന കേന്ദ്രത്തിന്റെയും തൃശൂരിലെ സ്കൂൾ ഓഫ് ഡ്രാമയുടെയും പ്രവർത്തനങ്ങൾ സംഘം വിലയിരുത്തും. സന്ദർശനത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും സർവകലാശാല ഉന്നതമായ A++ ഗ്രേഡ് കരസ്ഥമാക്കുമെന്നും വൈസ് ചാൻസലർ ഡോക്ടർ കെ മുഹമ്മദ് ബഷീർ, പ്രോ വൈസ് ചാൻസലർ ഡോക്ടർ പി മോഹനൻ എന്നിവർ പറഞ്ഞു. കേരള സർവകലാശാല പ്രോ വൈസ് ചാൻസലർ പ്രൊഫസർ എൻ വീരമണികണ്ഠന്റെ പ്രബന്ധം സംബന്ധിച്ച റിപ്പോർട്ട് സിൻഡിക്കേറ്റ് പരിഗണിച്ച് തീരുമാനമെടുക്കുമെന്നും വൈസ് ചാൻസലർ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. പണ്ടത്തെ സിനിമകൾ ജനങ്ങളെ സ്വാധീനിച്ചത് പ്രമേയത്തിന്റെ പിൻബലം കൊണ്ടാണെന്നും എന്നാൽ ഇന്ന് പിന്തിരിപ്പൻ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്ന സിനിമകളാണ് ഉള്ളതെന്നും പ്രശസ്ത തിരക്കഥാകൃത്ത് TA റസാഖ് നളന്ദ ഓഡിറ്റോറിയത്തിൽ മൺസൂൺ ഫിലിം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഴയുടെ ദൃശ്യഭാഷയെ നെഞ്ചിലേറ്റിയവരാണ് മലയാളികൾ. ചാറി പെയ്യുന്ന മഴ അഭ്രപാളികളിലെത്തിയപ്പോഴും സിനിമ എന്ന മഹാത്ഭുതം ആസ്വാദകരെ അത്ഭുതപ്പെടുത്തിയിട്ടേയുള്ളൂ. കോഴിക്കോടൻ സിനിമാസ്വാദകർക്ക് മഴ വിരുന്നേകിയാണ് DYFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൺസൂൺ ഫിലിം ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പ്രശസ്ത തിരക്കഥാകൃത്ത് TA റസാഖ് ഉദ്ഘാടനം ചെയ്തു. പണ്ടുള്ള സിനിമകളുടെ പ്രമേയം ജനങ്ങളെ സ്വാധീനിക്കുന്നതായിരുന്നു എന്നും എന്നാൽ ഇന്ന് ന്യൂജൻ സിനിമകൾ പിന്തിരിപ്പൻ ആശയങ്ങളെയാണ് പ്രചരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സർവകലകളും സംഗമിക്കുന്ന സിനിമ ഇന്നില്ല. പകരം അരോചകമായ ഭാഷയും വൃത്തികെട്ട ദൃശ്യങ്ങളുമാണ് ഇന്ന് നിലവിലുള്ളത്. പതുക്കെ കലാസൃഷ്ടികളുടെ ആകത്തുകയായ സിനിമയെ നഷ്ടമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൃത്തികെട്ട ദൃശ്യങ്ങൾ കാണിക്കുക, തെറിയും തോന്നിയ അസുഖവും അങ്ങനെ രണ്ട് മണിക്കൂർ നേരം കൊണ്ട് ഒരു അങ്ങോട്ട് കയറിയ പുരുഷനെ ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് കുളിപ്പിക്കുകയും കൂടെ ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നുന്ന രീതിയിൽ അത്രയും മലിനനാക്കി പുറത്തേക്ക് വിടാം. ചടങ്ങിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ യുവ സാഹിത്യകാരി സൂര്യഗോപിയെ DYFI കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് PA മുഹമ്മദ് റിയാസ് ആദരിച്ചു. DYFI ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് SK സജീഷ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി പി നിഖിൽ, വി ഷിജിത്, വസീഫ് വി തുടങ്ങിയവർ സംസാരിച്ചു. മഴ പ്രമേയമാക്കിയ ഷോർട്ട് ഫിലിമുകളും ഡോക്യുമെന്ററികളുമാണ് ആസ്വാദകർക്കായി പ്രദർശിപ്പിച്ചത്. ഭാഷയുടെയും ദേശത്തിന്റെയും അതിർവരമ്പുകളില്ലാത്ത അഭ്രപാളികളിലെ മനോഹാരിത കോർത്തിണക്കിയ ചിത്രങ്ങൾ ആസ്വാദകർക്ക് നവ്യാനുഭവമായി. ജാപ്പനീസ് ചിത്രമായ റാഷോമോൻ, ഈവൻ ദ റെയിൻ, സ്പ്രിംഗ്, സമ്മർ, ഫോൾ, വിന്റർ ആൻഡ് സ്പ്രിംഗ് തുടങ്ങിയ ചിത്രങ്ങൾ കാഴ്ചക്കാർക്ക് മഴയുടെ ദൃശ്യരൂപം പകർന്നു നൽകി. മഴയുടെ താളവും സാന്നിധ്യവും ആവോളം ആസ്വദിച്ചാണ് കാഴ്ചക്കാർ മടങ്ങിയത്. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. ഏത് കാലാവസ്ഥയിലും ശരീര സൌന്ദര്യം കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ ബോധവൽക്കരണവുമായി കോസ്മോ സ്പോർട്സ് ഫിറ്റ്നസ് എക്യുപ്മെന്റുകളുടെയും സൈക്കിളുകളുടെയും വൻ ശേഖരവുമായി ഫിറ്റ്നസ് ഫെസ്റ്റിന് കോഴിക്കോട് കോസ്മോ സ്പോർട്സിൽ തുടക്കമായി. ഏത് സീസണിലും സൌകര്യപ്രദമായ സമയങ്ങളിൽ വ്യായാമം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് യുവജനങ്ങളെ, പ്രത്യേകിച്ച് പ്രൊഫഷണലുകളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഫിറ്റ്നസ് ഫെസ്റ്റിലൂടെ കോസ്മോ സ്പോർട്സ് ലക്ഷ്യമിടുന്നത് എന്ന് ചെയർമാൻ AK നിഷാദ് പറഞ്ഞു. ഇതിൽ നിന്നൊരു മാറ്റം വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിൽ നല്ലത് രോഗം വരുന്നതിന് മുമ്പ് നമുക്ക് എങ്ങനെ രോഗത്തെ പ്രതിരോധിക്കാമെന്നുള്ളതാണ് ഈ ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകോത്തര സൈക്കിൾ ബ്രാൻഡുകളായ ജയന്റ്, സ്റ്റാർക്കൻ, ഫയർഫോക്സ്, ട്രെക്, UT തുടങ്ങിയവയുടെ മുൻപൊരിക്കലും കേരളത്തിലെ സ്പോർട്സ് പ്രേമികൾ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്തമായ മോഡലുകൾ ഇവിടെ ലഭ്യമാണ്. 20,000 രൂപ മുതൽ 400,000 വരെയുള്ള ട്രെഡ്മിൽ ഉപകരണങ്ങളും 4,000 മുതൽ 2,00,000 വരെയുള്ള സൈക്കിളുകളും ഷോറൂമിലുണ്ട്. ട്രെഡ്മിൽ, സ്പിൻ ബൈക്ക്, മാഗ്നറ്റിക് ബൈക്ക്, എലിപ്റ്റിക്കൽ, ട്രെയിനർ, ഹോം ജിം തുടങ്ങിയ ഇൻഡോർ എക്യുപ്മെന്റ് ബ്രാൻഡുകൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ ലോകത്തിലെ പ്രമുഖ ഫിറ്റ്നസ് ആക്സസറി ബ്രാൻഡുകളുടെ വൈവിധ്യമാർന്ന ആക്സസറികളും ലഭ്യമാണെന്നും ഫിറ്റ്നസ് ഫെസ്റ്റ് August 30 സമാപിക്കുമെന്നും സാരഥികൾ പറഞ്ഞു. PM താജ് അനുസ്മരണത്തിന് ആനുകാലിക പ്രസക്തിയുള്ള തെരുവ് നാടക അവതരണങ്ങളോടെ തുടക്കമായി. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും അനുസ്മരണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ വിവിധയിടങ്ങളിലായാണ് അനുസ്മരണം നടക്കുന്നത്. സംവാദം, നാടകാവിഷ്കാരം, ചർച്ച, ചിത്രാവിഷ്കാരം എന്നിവയും നടക്കുന്നുണ്ട്. നഗരത്തിന്റെ തെരുവുകളിൽ താജിന്റെ ഓളം. അതുല്യ നാടക പ്രതിഭ വിട പറഞ്ഞിട്ട് 26 വർഷം പിന്നിടുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നാടകം കൊണ്ട് നിറയ്ക്കുകയാണ് നഗരം. PM താജ് അനുസ്മരണ സമിതിയും പുരോഗമന കലാസാഹിത്യ സംഘവും ചേർന്നാണ് 4 ദിവസത്തെ പരിപാടികൾ നടത്തുന്നത്. അനുസ്മരണം, ചിത്രരചന, സാംസ്കാരിക, ശില്പശാല, നാടകോത്സവം എന്നിവയാണ് ഒരുക്കുന്നത്.
പി എം താജിന്റെയും ഇതര രചയിതാക്കളുടെയും തൂലികയിൽ പിറന്ന നാടകങ്ങളാണ് അരങ്ങിലെത്തുന്നത്. സ്ത്രീക്ക് സുരക്ഷിതയില്ലാത്ത കേരളത്തിൽ 3.5 വയസ്സുകാരിക്ക് തെരുവിൽ തൊട്ടിൽ കെട്ടി കാവലിരിക്കാൻ പോലീസിന്റെ വേഷങ്ങൾ കടമെടുത്ത പിതാവിന്റെ കഥ പറയുന്ന ECG എന്ന ഏകപാത്ര നാടകമാണ് ആദ്യം ദിനം അവതരിപ്പിച്ചത്. ആർ കെ രമേശ് രചിച്ച നാടകം ജയചന്ദ്രൻ തകഴിക്കാരനാണ് അരങ്ങിലെത്തിച്ചത്. അച്ഛ ഇവിടെ മോളെ അടുത്ത് തന്നെ ഉണ്ട്. മോള് ധൈര്യം പറഞ്ഞോ, ഒന്നുമില്ലാലും മോളുടെ അച്ഛൻ ഒരു പോലീസുകാരനല്ലടാ. പരിപാടിയുടെ ഭാഗമായി താജിന്റെ പ്രസിദ്ധ നാടകമായ രാവണിയുടെ വരയും വായനയുമായിരുന്നു ആനക്കുളം സാംസ്കാരിക നിലയത്തിൽ നടന്നത്. നവീൻ രാജിന്റെ വായനയ്ക്കൊപ്പം ചിത്രകാരന്മാർ കഥാപാത്രങ്ങളെ ക്യാൻവാസിൽ പകർത്തുകയായിരുന്നു. സുനിൽ അശോകപുരം, മജിനി, ജയൻ കാര്യാടി, വിജയ്, ഷാജി, സ്മിത തുടങ്ങിയവരാണ് വരച്ചത്. കടക്കണിയിൽ കുടുങ്ങിയ സ്വന്തം ഭാര്യയെ പോലും പണയം വെക്കാൻ വേണ്ടി വരുന്ന സാധാരണക്കാരന്റെ കഥയാണ് രാവണി പറയുന്നത്. KS വെങ്കടാചലം അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ NP മുസ്തഫ, മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. വാർത്തകളിൽ മറ്റൊരു ഇടവേള കൂടി. വിലക്കുറവിന്റെ പൂരവുമായി ഇന്ത്യയിലെ ആദ്യത്തെ പറക്കും ജ്വല്ലറി ഇതാ കേരളത്തിൽ. ബോബി ആൻഡ് മർഡോണ ഗോൾഡ് ഡയമണ്ട് പറക്കും ജ്വല്ലറി. സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയുമായി ജൂലൈ 9 ശേഷം കോഴിക്കോട്ട് നിന്നും കേരളത്തിന്റെ നാനാ ഭാഗങ്ങളിലേക്ക് പറക്കും ജ്വല്ലറി കടന്നുവരുന്നു. ബോബി ആൻഡ് മർഡോണ ഗോൾഡ് ഡയമണ്ട് പറക്കും ജ്വല്ലറി. ഞങ്ങൾക്ക് ബില്ല് വേണ്ട, അപ്പൊ ടാക്സ് കുറയില്ലേ? നമ്മക്ക് പറ്റില്ല കേട്ടാ, ബില്ലില്ലാണ്ട് ഒരു തരി സ്വർണം പോലും പ്രതിപ്പോർത്തോക്കാ പോല. അത് നമ്മുടെ കമ്പനി പോളിസിയാ. നിങ്ങൾ വാങ്ങുന്ന സ്വർണത്തെ സംബന്ധിച്ച് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഏതൊരു തർക്കത്തിലും നിയമപരിരക്ഷ ലഭിക്കുവാനും ഉടമസ്ഥാവകാശം തെളിയിക്കുവാനുമുള്ള ആധികാരികമായ രേഖയാണ് ബില്ല്. ഒപ്പം നിങ്ങൾ വാങ്ങിയ സ്വർണം നിയമവിധേയമായി കൈമാറ്റം ചെയ്യാനും വിൽക്കാനും ബില്ല് അത്യാവശ്യമാണ്. അത് കുഴപ്പമില്ല, പക്ഷെ കുഴപ്പമുണ്ട്. നിങ്ങൾ വാങ്ങിയ സ്വർണത്തിന്റെ സോഴ്സ് അന്വേഷിച്ച് വല്ല ഉദ്യോഗസ്ഥരോ വന്ന കാണിച്ചു കൊടുക്കാൻ തെളിവില്ലാച്ചാ സംഗതി കഴിയുന്നാ പോ. സ്വർണത്തിന്റെ പരിശുദ്ധിയും തൂക്കവും കല്ലുകളുടെ തൂക്കവും എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയതാണ് ഈ ബിൽ. അതിനാണ് വാല്യൂ. അത്ര വലിയ ടാക്സ് ഒന്നുമില്ല, വെറും 1.5%. അത്രയുള്ളൂ? ഞങ്ങളോട് പലരും പറഞ്ഞത് കൊറേ പൈസയാകുന്നാണല്ലോ. നമുക്ക് ആ ലാഭം വേണ്ടോ? ബില്ലെടുത്തോ. സ്വർണം വാങ്ങുമ്പോൾ ബിൽ ചോദിച്ചു വാങ്ങും, അത് നിങ്ങളുടെ അവകാശമാണ്. സാമൂഹ്യ പ്രതിബദ്ധതയോടെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സ്. വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് നഗരത്തിൽ സംയോജിത ഗതാഗത സംവിധാനമാണ് വേണ്ടതെന്ന് ഗതാഗത മന്ത്രി AK ശശീന്ദ്രൻ. കോഴിക്കോട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ നേതൃത്വത്തിൽ ലെൻസ്ഫെട്ട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കോഴിക്കോടിന്റെ വികസനത്തിൽ ലൈറ്റ് മെട്രോയുടെ പ്രസക്തി എന്ന ഓപ്പൺ ഫോറം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ ആഭിമുഖ്യത്തിൽ ലെൻസ്ഫെഡിന്റെ സഹകരണത്തോടെ കോഴിക്കോട് ലൈറ്റ് മെട്രോയുടെ പ്രസക്തി എന്ന വിഷയത്തിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. മന്ത്രി AK ശശീന്ദ്രൻ ഓപ്പൺ ഫോറം ഉദ്ഘാടനം ചെയ്തു. സംയോജിത ഗതാഗത സംവിധാനമാണ് കോഴിക്കോടിന് വേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു. കൊച്ചിയുടെ മാതൃകയിൽ റോഡ്, റെയിൽ, ജലം എന്നിവ ബന്ധിപ്പിച്ചുള്ള സംയോജിത ഗതാഗത പദ്ധതി ഇവിടെയും നടപ്പിലാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യു വേണുഗോപാൽ മുഖ്യ പ്രഭാഷണം നടത്തി. മോണോ റെയിൽ, ലൈറ്റ് മെട്രോ റെയിൽ പദ്ധതികൾ വ്യത്യസ്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒന്നെന്താച്ചാൽ ഒരു അഷുവർ ട്രാവൽ ടൈം, പിന്നെ രണ്ടാമത്തെ എന്താച്ചാൽ സേഫ്റ്റി. ഇപ്പൊ നമ്മൾ ഈ റോഡ് ആക്സിഡന്റ് മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ സേഫ്റ്റി, പിന്നെന്താച്ചാല് റോഡിൽ വരുന്ന വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കല്. നമ്മൾ അതിന്റെ അകത്ത് നമ്മുടെ സർവേ അനുസരിച്ച് 14,038 വാഹനങ്ങളെങ്കിലും നമുക്ക് 2022 ഇത് കമ്മീഷൻ ചെയ്ത ഏകദേശം പിരിയിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടുണ്ടാവുന്ന ട്രാഫിക് കൺജഷൻ കുറയല്, ഫ്യൂൽ കൺസംപ്ഷൻ കുറയല്, അതേപോലെ തന്നെ ഫെയ്റ്റൽ ആക്സിഡൻസ് കുറയല്, എയർ പൊല്യൂഷൻ, പിന്നെ ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ്, അതേമാതിരി തന്നെ കാർബൺ ഡയോക്സൈഡ്, അതിലൊക്കെയുള്ള റിഡക്ഷൻ, പിന്നെ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ. കാരണം സ്വാഭാവികമായിട്ട് റോഡ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടതിലുള്ള കുറവുകൾ, പിന്നെ ജോലി സാധ്യതകൾ, ഇതൊക്കെയാണ് ഇതുകൊണ്ട് അലൈഡ് ആയിട്ട് വരുന്ന മറ്റ് ഇതിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഏതായാലും സാർ പറഞ്ഞ മാതിരി സമയം വളരെയധികം അതിക്രമിച്ചിട്ടുണ്ട്. KSDI പ്രസിഡന്റ് ഡോക്ടർ എ അച്യുതൻ അധ്യക്ഷം വഹിച്ചു. കെ ഷൈജു വിഷയം അവതരിപ്പിച്ചു. സി ജനാർദ്ദനൻ മോഡറേറ്റർ ആയിരുന്നു. MLA മാരായ VKC മുഹമ്മദ് കൊയ, എ പ്രദീപ് കുമാർ, ടൗൺ പ്ലാനിംഗ് പ്രതിനിധി രജീഷ്, റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ CJ പോൾസൺ, ടി രാമകൃഷ്ണൻ, AM ജയൻ, AK പ്രശാന്ത്, EK മുഹമ്മദ് ഫസൽ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. സ്പോർട്സിനെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾക്ക് വേഗത കൂട്ടുമെന്ന് സ്പോർട്സ് കൌൺസിൽ സംസ്ഥാന പ്രസിഡന്റ് TP ദാസൻ. സ്ഥാനമേറ്റ ശേഷം കോഴിക്കോട്ടെ കായിക പ്രേമികൾ നൽകിയ സ്വീകരണത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സർക്കാരോ സ്പോർട്സ് കൌൺസിലോ മാത്രമല്ല, സ്പോർട്സിനെ സ്നേഹിക്കുന്ന എല്ലാവരും കായിക മേഖലയുടെ വികസനത്തിനായി ശ്രമിക്കണമെന്ന് സ്പോർട്സ് കൌൺസിൽ സംസ്ഥാന പ്രസിഡന്റ് TP ദാസൻ പറഞ്ഞു.
കൌൺസിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം കോഴിക്കോട്ടെ കായിക സംഘാടകരും കായിക പ്രേമികളും ചേർന്ന് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്പോർട്സ് സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തും. ആദ്യഘട്ടത്തിൽ ഏഴാം ക്ലാസ്സിലായിരിക്കും സ്പോർട്സ് വിഷയമായി ഉൾപ്പെടുത്തുക. ഇതിനായുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും കായിക വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. എല്ലാ ജനങ്ങളും രോഗങ്ങളെ പ്രതിരോധിക്കാൻ സ്പോർട്സ് ഒരു ജീവിതശൈലിയാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും ടി പി ദാസൻ പറഞ്ഞു. ഹോട്ടൽ ഡി ഗ്രാൻഡിൽ നടന്ന ചടങ്ങ് മേയർ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വി കെ സി മുഹമ്മദ് ഗോയ MLA ഉപഹാരം സമർപ്പിച്ചു. MLA എ പ്രദീപ് കുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു പറശ്ശേരി, ടി വി ബാലൻ, പി വി ഗംഗാധരൻ, കമാൽ വരദൂർ, പി ടി ആസാദ്, സി പി ഹമീദ്, അഡ്വക്കേറ്റ് എം രാജൻ, എ കെ നിഷാദ്, കെ ജെ മത്തായി, ഒ രാജഗോപാൽ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. മലയാളികളുടെ സാംസ്കാരിക കൂട്ടായ്മയായ എയ്മ ഏർപ്പെടുത്തിയ പ്രഥമ എയ്മ അക്ഷരമുദ്ര പുരസ്കാരത്തിന് ഭാനുപ്രകാശിന്റെ ഭാവ ദശരഥം അർഹമായതായി എയ്മ സാരഥികൾ പറഞ്ഞു. ജൂലൈ 30 കോഴിക്കോട് പത്മശ്രീ മോഹൻലാൽ അവാർഡ് സമ്മാനിക്കും. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ എയ്മ മലയാളത്തിലെ യുവ എഴുത്തുകാർക്കായി ഏർപ്പെടുത്തിയ പ്രഥമ എയ്മ അക്ഷരമുദ്ര പുരസ്കാരം ചലച്ചിത്ര മാധ്യമ പ്രവർത്തകനും കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസികയായ കേളിയുടെ എഡിറ്ററുമായ ഭാനുപ്രകാശിന് നൽകുമെന്ന് എയ്മ സാരഥികൾ പറഞ്ഞു. നടൻ മോഹൻലാലിന്റെ സമഗ്ര ജീവചരിത്ര രചനയുടെ ഭാഗമായി ഭാനുപ്രകാശ് എഴുതിയ ഭാവ ദശരഥം എന്ന പുസ്തകമാണ് അദ്ദേഹത്തെ അവാർഡിന് അർഹമാക്കിയത്. മോഹൻലാലിന്റെ 36 വർഷത്തെ അഭിനയ ജീവിതത്തെ വായനക്കാരിലെത്തിച്ച കൃതിയാണ് ഭാവ ദശരഥം. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും പൊന്നാടയും അടങ്ങുന്നതാണ് അവാർഡ്. ജൂലൈ 30 വൈകുന്നേരം 5 കോഴിക്കോട് ടാഗോർ സെന്റിനറി ഹാളിൽ വെച്ച് എയ്മ ദേശീയ അധ്യക്ഷൻ ഗോകുലം ഗോപാലിന്റെ അധ്യക്ഷതയിൽ പത്മശ്രീ മോഹൻലാൽ പുരസ്കാരം സമ്മാനിക്കും. എക്സൈസ് തൊഴിൽവകുപ്പ് മന്ത്രി ടി പി രാമകൃഷ്ണൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിനോടനുബന്ധിച്ച് മോഹൻലാൽ അഭിനയിച്ച സിനിമയിലെ ഗാനങ്ങൾ കോർത്തിണക്കിയൊരുക്കുന്ന നൃത്തസന്ധ്യയും പ്രശസ്ത ഗായകർ അവതരിപ്പിക്കുന്ന സംഗീത നിശയും ഉണ്ടായിരിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. വൻകിട കോർപ്പറേറ്റുകൾക്ക് അടിയറ വയ്ക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് മോദിയുടെ വിദേശ പര്യടനമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ അബ്ദുറഹിമാൻ. ഗുജറാത്തിലെ ദളിത് പ്രതിഷേധത്തിന് പിന്തുണയർപ്പിച്ച് കോഴിക്കോട്ട് നടന്ന ഐക്യദാർഢ്യ സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗുജറാത്തിലെ ദളിത് പ്രതിഷേധത്തെ പിന്തുണച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് നഗരത്തിൽ ഐക്യദാർഢ്യ സദസ് സംഘടിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ മുഴുവനും വെച്ച് കോർപ്പറേറ്റ് കമ്പനി മുതലാളിമാരെ വ്യത്യസ്ത രാഷ്ട്രങ്ങളിൽ പോയി ക്ഷണിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് രാജ്യത്തിന്റെ സമ്പദ്ഘടന തകർത്തുകൊണ്ട് രാജ്യത്തെ പൊതുമേഖലാ സംവിധാനം തകർത്തുകൊണ്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് പി സി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറിമാരായ എ പി വേലായുധൻ, മുസ്തഫ പാലാഴി എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. വാർത്തകൾ ചുരുക്കത്തിൽ. ബേപ്പൂർ മുന്താക്കര ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ ഷഹീദ് കുഞ്ഞുമരക്കാർ ആണ്ട് നേർച്ച ജൂലൈ 24-25 തീയതികളിലായി നടന്നു. സലാഹുദ്ദീൻ ഫൈസി വല്ലാപ്പുഴ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന ദിക്രദുവ മജ്ലിസിന് ഏലംകുളം ബാപ്പു മുസ്ലിയാർ നേതൃത്വം നൽകി. കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് ഗോയ ജമലേലി മക്കാം സിയാറത്തിന് നേതൃത്വം നൽകി. ബേപ്പൂർ മുദാക്കര മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്നദാനവും ഉണ്ടായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. വിലാസം www.jillavarthakal.com. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജൂൺ 26 കാർഗിൽ വിജയ് ദിവസ്. വീരജവാൻ പി വി വിക്രമിന്റെ ഓർമ്മ പുതുക്കി ജന്മനാട്. ലോക കണ്ടൽ ദിനം. വികസനത്തിന്റെ പേരിൽ കണ്ടൽ വന നശീകരണം വ്യാപകം. നഗരത്തിൽ പുതുതായി ഓട്ടോറിക്ഷകൾക്ക് പെർമിറ്റ് നൽകുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. കോഴിക്കോട്ട് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം. ജില്ലാ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡിസൈൻഡ് വിത്ത് ദ ടച്ച് ഓഫ് ഗോഡ്, ചെമ്മനൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.